ഹായ് ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളൊരു വെഡ്ഡിങ് കേക്കിൻ്റെ ഡെക്കറേഷനായിട്ടാണ് വന്നിട്ടുള്ളത് അപ്പോൾ ഇതാ ഇതൊരു 2 kg വെയിറ്റ് വരുന്ന വൈറ്റ് ഫോറസ്റ്റ് ഫ്ലേവറിലുള്ളൊരു ടോൾ കേക്ക് ആയിരുന്നു അപ്പോൾ ഈ ഒരു കേക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയൊക്കെ ഡ്രസ്സിലേക്ക് മാച്ചായിട്ട് നമ്മൾ ചെയ്തിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ടെടുത്തതായിരുന്നു അപ്പോൾ ഈ ഒരു കേക്ക് നമ്മൾ ഫ്ലോപ്പായ ഒരു സീനും കൂടെ കാണിക്കുന്നുണ്ട് നമ്മൾ വെറും സക്സസ് മാത്രം കാണിക്കാൻ പറ്റില്ലല്ലോ അപ്പോൾ ഇത് ഫ്ലോപ്പായി പോയി നമ്മൾ ഐസിങ് ചെയ്ത സമയത്ത് പിന്നെ വീണ്ടും നമ്മളത് ശരിയാക്കിയെടുത്തു അപ്പോൾ അതൊക്കെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് അപ്പോൾ എങ്ങനെയാണ് നമുക്കത് ചെയ്യുന്നത് നോക്കാം അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം അപ്പോൾ നമുക്ക് ഐസിങ് സ്റ്റാർട്ട് ചെയ്യാം അപ്പോൾ ഞാനിവിടെ 6 inch പാനിലാണ് ബേക്ക് ചെയ്തിട്ടെടുത്തിട്ടുള്ളത് അതായത് ഇത് ടോൾ കേക്കാണല്ലോ ടോൾ കേക്ക് ആയതുകൊണ്ട് 4 kg ചെയ്തെടുത്തിട്ടുണ്ട് 2 kg ആയതുകൊണ്ട് നമ്മൾ നല്ല ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത് അപ്പോൾ നമ്മൾ ഈ ഒരു ടോൾ കേക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് നമ്മൾ ഒരുപാട് പ്രാവശ്യം ചെയ്തതാണ് എങ്കിലും നമുക്ക് ചില സമയത്ത് ഫ്ലോപ്പായി പോകും എത്ര എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും നമ്മൾ ചില സമയത്ത് അങ്ങനെയായിരിക്കും നമ്മൾ ക്രീമൊക്കെ കറക്റ്റ് സ്റ്റിഫായിട്ടില്ലേന്ന് ശ്രദ്ധിക്കുക പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഐസിങ് ചെയ്തിട്ട് ഒരു 1/2 hour ഫ്രീസറിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലോ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ ഇതാ ഓൾമോസ്റ്റ് നമ്മുടെ കേക്കൊക്കെ ഐസിങ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് ക്രം കോട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് അപ്പോൾ ഇതാ ഇത്രയും ഹൈറ്റുള്ളൊരു കേക്കാണ് അപ്പോൾ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സ്റ്റിക്ക് അറ്റാച്ച് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് ബാംബു സ്റ്റിക്ക് ഉണ്ടല്ലോ അത് 4 inches ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് പിന്നെ എന്നിട്ട് ഞാനിത് സെറ്റാവാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ 1/2 hour വെച്ചിട്ടുണ്ട് അതിൻ്റെ ശേഷമാണ് പിന്നെ ഫൈനൽ കോട്ട് അപ്പോൾ നെക്സ്റ്റ് ഇത് ഫൈനൽ കോട്ട് ചെയ്തിട്ട് എടുക്കലാണ് അപ്പോൾ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ ഒരു ഓഫ് വൈറ്റ് കളറിലാണ് അപ്പോൾ ഞാൻ ഈ ഒരു ക്രീമിലേക്ക് ഒരു 2 drops യെല്ലോ കളർ ആഡ് ചെയ്തിട്ട് ഓഫ് വൈറ്റ് കളർ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് എന്നിട്ട് ഇതാ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇതുപോലെ നമുക്ക് ഐസിങ് ചെയ്തിട്ടെടുക്കാം അപ്പോൾ നമ്മൾ ഈ ഒരു ചെയ്യുന്ന ടൈമിലൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കറക്റ്റായിട്ട് ഇതുപോലെ ഇങ്ങനെ നമുക്ക് ഫിനിഷ് ആക്കിയിട്ട് വരുന്നുണ്ടായിരുന്നു പിന്നെ ഇങ്ങനെ കേക്ക് ഒരു ഭാഗത്തേക്ക് ചെരിയാൻ തുടങ്ങി അത് എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാവുന്നില്ല ആ ഒരു അടിയിലത്തെ ലെയറിനാണ് പ്രശ്നം തോന്നുന്നുണ്ട് ഈ ഒരു 3 inches കേക്കായതുകൊണ്ട് അടിയിലത്തെ ലെയറിന് ഇത് ബാലൻസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു അപ്പോൾ ഏതൊരു ഹോം ബേക്കേഴ്സിനാണെങ്കിലും അറിയാലോ നമ്മൾ എത്ര എക്സ്പീരിയൻസ് ഉണ്ടായാലും ഒരു ഇതുപോലത്തെ നമ്മൾ ഫുള്ള് സക്സസ് മാത്രം ആവില്ലല്ലോ ആവുക ഇതുപോലെ പല സിറ്റുവേഷൻസും ഹാൻഡിൽ ചെയ്തിട്ടുണ്ടാവും അപ്പോൾ ഇതാ ഇതിങ്ങനെ ചെരിഞ്ഞ് വരുമായിരുന്നു അപ്പോഴത്തെ ഒരു ടെൻഷന് എന്താ പറയുക എല്ലാവർക്കും അറിയുന്നുണ്ടാവും പിന്നെ ഞാനിതാ എന്നിട്ട് അത് കംപ്ലീറ്റ് ആയിട്ട് എടുത്തു ആ ഒരു അടിയിലത്തെ ലെയറ് നമ്മൾ മുകളിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫുള്ളായിട്ട് ഇതുപോലെ എടുത്ത് ആദ്യം മുതൽ വീണ്ടും നമ്മൾ ക്രം കോട്ട് ചെയ്ത് ആദ്യം മുതൽ തന്നെ ഐസിങ് ചെയ്തിട്ട് കൊടുത്തു അപ്പോൾ ഫില്ലിങ്ങൊക്കെ അതിൻ്റെ ഉള്ളിൽ ഓൾറെഡി ഉണ്ടല്ലോ ഇല്ലാത്തത് കുറച്ചിങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തു പിന്നെ നമ്മൾ വീണ്ടും ഇതുപോലെ തന്നെ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കുക ചെയ്തത് അപ്പോൾ പിന്നെ കറക്റ്റായിട്ട് വന്നു ഫ്രീസറിൽ വെച്ച് ഒരു 1.5 hours ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞപ്പോൾ സെറ്റായിട്ട് വന്നു പിന്നെ ഈസി ആയിട്ട് ഐസിങ് ചെയ്തിട്ടെടുക്കാനും പറ്റി അപ്പോൾ അതാ ഇതുപോലത്തെ സിറ്റുവേഷൻ ആർക്കെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ടോൾ കേക്ക് ചെയ്യുന്ന സമയത്ത് ക്രീം നല്ലോണം സ്റ്റിഫാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എൻ്റെ ഇവിടെ അതാണ് ഇവിടെ പാളിപ്പോയത് എന്നാണ് എനിക്ക് തോന്നുന്നത് കാരണം അത്രയും തന്നെ നമ്മൾ നോർമൽ ചെയ്യുന്ന അത്ര തന്നെ ക്രീം അന്ന് സ്റ്റിഫായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് അതായിരിക്കും അതിൻ്റെ ഒരു റീസൺ ഞാൻ ചെരിഞ്ഞു പോകാനുള്ള റീസൺ നമ്മളിപ്പോൾ അത് ആദ്യമായിട്ട് ചെയ്യുമെന്നല്ലോ ഒരുപാട് പ്രാവശ്യം ചെയ്തതാണ് പക്ഷേ ഏതൊരാൾക്കാണെങ്കിലും ഇടയ്ക്ക് ഇതുപോലെയൊക്കെ സംഭവിക്കും എത്ര എക്സ്പീരിയൻസ് ഉണ്ടായാലും എന്തായാലും എന്നും പെർഫെക്റ്റ് ആയിട്ട് വരണമെന്നില്ല ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്കൊക്കെ സംഭവിക്കാതിരിക്കില്ല പക്ഷേ അത് നമുക്കൊരു ഓവർ കോൺഫിഡൻസ് കൂടെയാണ് നമുക്കത് പ്രശ്നമില്ല എന്നുള്ളൊരു കാരണം നമ്മൾ അത്രയും ചെയ്ത് എക്സ്പീരിയൻസ് ആയതാണ് അപ്പോൾ ചില സമയത്ത് ഓവർ കോൺഫിഡൻസ് നല്ലതല്ല എന്ന് പറയില്ലേ അതുപോലെയാണ് എന്തായാലും ഫൈനൽ നമുക്കത് കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടി പിന്നെതാ നമ്മൾ അങ്ങനെ ചെയ്തതിൻ്റെ ശേഷം നല്ലോണം ഫ്രീസറിൽ വെച്ച് സെറ്റാക്കിയതിൻ്റെ ശേഷം ഇതാ പിന്നെ നമുക്കിത് ഡ്രസ്സിലേക്ക് മാച്ചാക്കിയിട്ടാണ് വേണ്ടത് അപ്പോൾ ഫസ്റ്റ് ലെയറായിട്ട് ബ്ലൂ കളറും പിന്നെ അതിൻ്റെ മുകളിൽ ഓറഞ്ച് കളർ അപ്പോൾ ബ്ലൂ ഓറഞ്ച് ഡ്രസ്സിലാണ് ഇത് ചെയ്യേണ്ടത്
അപ്പോൾ ഫസ്റ്റ് ലെയർ ഇതാ ഇതുപോലെ ഓറഞ്ച് കളറിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓറഞ്ച് കളർ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല, അതിന് വേണ്ടിയിട്ട് ഞാൻ ഈയൊരു വൈറ്റ് വിപ്പിംഗ് ക്രീമിലോട്ട് കുറച്ച് യെല്ലോ കളറും കുറച്ച് റെഡും, അപ്പോൾ യെല്ലോ റെഡും കൂടെ മിക്സാക്കുമ്പോൾ ഓറഞ്ച് കളർ കിട്ടുമല്ലോ. അപ്പോൾ ആ ഒരു ഹാക്ക് യൂസ് ചെയ്താൽ മതി, നമ്മൾ ഓറഞ്ച് കളർ ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് ഓറഞ്ച് കളർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ മുകളിൽ ഇതാ നേവി ബ്ലൂ കളർ ആഡ് ചെയ്തിട്ടുള്ള ക്രീമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കസ്റ്റമൈസ്ഡ് ആയിട്ട് ഡ്രസ്സിലേക്ക് മാച്ചായിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ ആ ഒരു നേവി ബ്ലൂ ഫസ്റ്റ് ലെയറായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് ലാസ്റ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റി, കസ്റ്റമറിന് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ആ ടെൻഷൻ അടിച്ചതൊക്കെ വെറുതെയാണ്, എന്നാലും പെർഫെക്റ്റായിട്ട് കിട്ടി. അപ്പോൾ ഇതാ ഇനി ഡെലിവറി ചെയ്യാൻ ടൈമിലാണ് ഞാൻ ഈ ഒരു തീമിലേക്ക് മാച്ചാക്കിയിട്ട് തന്നെ നേവി ബ്ലൂ ഓറഞ്ച് കളേഴ്സിലുള്ള ഫ്ലവേഴ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ അത് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നൊരു ടോപ്പറും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ കസ്റ്റമൈസ് ചെയ്തിട്ട് തന്നെ പ്രിൻറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളൊരു ടോപ്പറായിരുന്നു. അവരുടെ നെയിം വെച്ചിട്ട് ആ ഒരു ആ രണ്ട് കളറിലിങ്ങനെ കോംബോ ആക്കിയിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളൊരു ടോപ്പറും കൂടെ ആയിരുന്നു. അപ്പോൾ ഇതാ ഇനി ആ ഒരു ടോപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സൈഡിലായിട്ട് നമ്മൾ എഡിബിളായിട്ടുള്ള ഗോൾഡൻ ഫോയിൽ ഉണ്ടല്ലോ, ആ ഒരു ഫോയിലും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ സിമ്പിളായിട്ടുള്ള ഫൈനൽ ഡെക്കറേഷൻ, നല്ല സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റി. പിന്നെ കസ്റ്റമർക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ട് നല്ല ഫീഡ്ബാക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഡ്രസ്സിലേക്കൊക്കെ കറക്റ്റ് മാച്ചായിരുന്നു. അപ്പോൾ ടോൾ കേക്കൊക്കെ ഉണ്ട്.